ഓം ശിഖനിശാചാർദ ഗുരുഭ്യോ നമ. വൈശാഖമാഹാത്മ്യം കിളിപ്പാട്ട് ത്രയോവിംശോധ്യായം. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ശിവരാമദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയശൗരേ ദേവകീസുതാ ജയ. സർപ്പദേഹം ത്യജിച്ചിടിന ദിവ്യനോടുൾപ്പു പ്രീതി പൂണ്ടു ചോദിച്ചു മഹാമുനി, ആരെടോ നീ എന്തു ദോഷാൽ ഉരകമായി കാരണമെന്ത് ഇന്നു ദേഹമുപേക്ഷിപ്പാൻ? എല്ലാം ഉര ചെയ്യുക എന്നതു കേട്ടവൻ ചൊല്ലിനാനാശു വണങ്ങി വിനീതനായി. പണ്ടൊരു വിപ്രനഹം പ്രയാഗസ്ഥലേ ഉണ്ടായ പുത്രൻ കസീത മുനിക്കു ഞാൻ. നാമമാകുന്നതു രോചനെന്നറിക, ശ്രീമദൻ വിദ്യാമദൻ മഹാഗർവിതൻ സൗന്ദര്യ യൗവന സമ്പന്നനെത്രയും ധന്യൻ ധനാഢ്യൻ ബഹുപുത്രധാരവാൻ. സ്വസ്ഥനായി തന്നെ ഇരിക്കുമല്ലായിലോ നിദ്ര ചതുരംഗ ചൂതും ഇത്യാദിയും ഭൂലോകപാലൻ പറയും ചിരിക്കയും കാലവുമെല്ലാം കഴിക്കുമേവം വിധോ നിത്യകർമ്മങ്ങൾ ചെയ്തിടുന്നാകിലും ആസ്തയും ഭക്തിയും കൂടാതെ ചെയ്താകിലും മറ്റുള്ളവർകളെ പേടിക്ക കാരണം മറ്റുമശേഷം ത്യജിക്കുമാറില്ല ഞാൻ. ഡംബുണ്ടു മാനസേ ശ്രദ്ധയില്ലീശനിൽ വൻപാപിയായി ദുർബുദ്ധിയായി ഇങ്ങനെ നീളെ നടക്കുന്ന കാലമൊരുദിനം മേളമെഴും മഹാക്ഷേത്രയകപ്പെട്ടു. മാധവ മാസധർമ്മങ്ങൾ അനുഷ്ഠിച്ചു സാധുജനങ്ങൾ അവിടെ മരുന്നു. ബ്രാഹ്മണ ക്ഷത്രവിൽ ശൂദ്രാദി സർവരും ആബാലവൃന്ദം തരുണീജനങ്ങളും സ്നാനവും ചെയ്തു വിഭൂതി ഗന്ധാദിയും മേനിയിൽ ചേർത്തു നിർമാല്യ പുഷ്പങ്ങളും തങ്ങളിൽ ആരും ഒന്നു മുറിയാടാതെ മംഗലാത്മാക്കളായി നിൽക്കുന്നു സർവരും. മധ്യേ ജയന്തനാകുന്ന വിപ്രൻ തെളിഞ്ഞുത്തമ വൈശാഖ മാഹാത്മ്യ പുസ്തകം വായിച്ചു മറ്റുള്ളവരോ ഇട ചേർന്നു ഭൂയോ പറഞ്ഞു ബോധിപ്പിക്കുമന്നേരം. താമ്പൂലവക്രനായി തൊപ്പികുപ്പായവും വെണ്മയിലാണ്ടു കടന്നങ്ങു ചെന്നു ഞാൻ. വിപ്രനെ ചെന്നു നമസ്കരിച്ചിടിനേൻ, ക്ഷിപ്രമോരോ വാർത്ത ചൊല്ലിത്തുടങ്ങിനേൻ. ശ്രേഷ്ഠനാം വിപ്രന്റെ നേരെ മമപദം നീട്ടിയിരുന്നേൻ മഹാസഭാ തന്നിൽ ഞാൻ. നിശ്ചലാരായി കഥ കേൾക്കുന്നവരുടെ പശ്ചാൽ മനസ്സിളക്കിച്ചമച്ചേനഹം. സജ്ജനമെല്ലാം പിരിഞ്ഞു പോവോളവും ലജ്ജാഭയാദി കൂടാതെ നിന്ദിച്ചു ഞാൻ. കാലേ മമാപുരം പുക്കുവിരവോടു കാലധർമ്മത്തെയും പ്രാപിച്ചു മൂഢനായി. കാലഭൃത്യന്മാർ പിടിച്ചിഴച്ചെന്നെയും കാലാലയത്തിനു കൊണ്ടുപോയാൽ തക്ഷണേ ഈയ മുറുക്കി വായിൽ പകർന്നു പാരം. അയ്യോ വിഷം കുടിപ്പിച്ചു ചിരകാലം. അറ്റമില്ലാതെ ഞാൻ ചെയ്ത കർമ്മങ്ങളെ തെറ്റെന്നു ചെന്നവരെണ്ണി എണ്ണിക്രുധ. യാതനാ ദുഃഖം കഴിഞ്ഞതു ചൊല്ലുവാൻ വാതാശനേന്ദ്രനും ആവതല്ലോർക്കെടോ. മന്നൊന്തരം 14 കഴിവോളം വൻ നരകങ്ങളിൽ തന്നെ കിടന്നു ഞാൻ. പിന്നെ പല പല ജന്മദുഃഖങ്ങളും അന്നനുഭവിച്ചിടിനാനേറ്റവും. ഇത്തരുവിൻ പൊത്തിലെ എത്ര നാളുണ്ടു ഞാൻ അത്തലോടെ കിടക്കുന്നു ദയാനിധേ. ഇന്നോ വൈശാഖമാകുന്ന ധർമ്മങ്ങൾ നന്നായി ശ്രവിച്ചതു നേരം മഹാപാപം ഒന്നൊഴിയാതെ വേർപെട്ടു ഞാനിങ്ങനെ വന്നു നിൻ പാദപങ്കേരുകേ. മഹാശ്രയമെന്നിയേ മറ്റെനിക്കില്ലാത്തപോ നിരേ. സാധുക്കളായി സമചിത്തരായി സർവഭൂതങ്ങളിൽ കൃപാശീലരായി സാദരം നിത്യം പരോപകാരാർത്ഥ പ്രകൃതികൾ ഇത്തമനുഗ്രഹം ചെയ്യായില്ലെങ്ങിനെ സൂക്ഷ്മധർമ്മങ്ങളിൽ ബുദ്ധി ചെന്നിടുന്നു. ലക്ഷ്മീവരൻ പാദപങ്കജത്തിങ്കലും സാധുക്കളോടു സംഘം ഭവിച്ചിടുകിൽ ബാധിക്കുമോ മതഗർവാദി ദോഷങ്ങൾ? ഏവം പുകഴ്ന്നു നമസ്കരിച്ചിടിന ദിവ്യനെ ശീഘ്രം നിവൃത്തി മുനീശ്വരൻ
മന്ദം അവനെ തലോടിയരുൾ ചെയ്തു. നിന്നുടെ കന്മഷം മിക്കവാറും തീർന്നു, നന്നായി അനുഗ്രഹിച്ചിടുവതിന്നു ഞാൻ. ഇനിയും നീ ക്രമത്താൽ ഇനി ഭൂതലേ പുണ്യനിസാർണവ രാജ്യേ പിറന്നുടൻ. സർവവേദം സ്മൃതി പാഠമാകും തവ, പൂർവജന്മസ്മൃതിയും ഭവിക്കും സഖേ. സർവാഗ്രഹങ്ങൾ വെടിഞ്ഞു ഭവാനെന്നു സർവവൈശാഖധർമ്മങ്ങൾ അനുഷ്ഠിക്ക. നിസ്പൃഹനായി ഗുരുഭക്തനായി നിത്യവും നിസ്സംഗനായി നിർജിതേന്ദ്രനായി ഭവാൻ വിഷ്ണു കഥാലാപനായി വരുമെന്ന് ദുഷ്കൃതമെല്ലാം ഒടുങ്ങും അറിക നീ. ഭദ്രം ഭവിക്ക നിനക്കൂ മഹാമതി, മൽപ്രസാദാലെന്നു നിശ്ചയിച്ചിടു നീ. ഭീതിയോടെങ്കിലും ഹാസ്യമോടെങ്കിലും ചേതസി ദുഃഖം പുറായിക കൊണ്ടെങ്കിലും സ്നേഹമോടാകിലും കാമേനയെങ്കിലും മോഹേന വദ്വേഷ രോഷനിന്ദാദിയാം ദോഷമോരോന്നിനാലെങ്കിലും കൗസ്തുഭഭൂഷണൻ തൻ തിരുനാമങ്ങളെപ്പോഴും ഉച്ചരിച്ചമ്പോടിരുന്നു കൊണ്ടാകിലോ നിശ്ചയം ദുഃഖമകലും അറിക നീ. ശ്രദ്ധയോടിന്ദ്രിയ നിഗ്രഹനായി ദയായുക്തനായി സൽക്കഥ കേട്ടു രമിക്കിലോ. ഭക്തിയും വർദ്ധിച്ചു നാശത്തിങ്കൽ ഭക്തവാത്സല്യനാം നാരായണനുടെ പാശം ഗമിച്ചു സുഖിച്ചു കൊള്ളാമെന്നു നിശ്ചയിച്ചമ്പോടു സേവിക്ക നീ സഖേ. അഷ്ടരാഗങ്ങളിൽ ഒന്നിനാൽ ഈശനിൽ പെട്ടു മനസ്സെങ്കിലും എന്നാൽ അവനുടെ ചേതോകൃതാദി ദോഷം കളഞ്ഞമ്പോടു പൂതനാനാശനൻ പാലനം ചെയ്തിടും. നിത്യം മഹാജനസംഗമമാശയം കർത്തവ്യമോർത്താൽ മുമുക്ഷു ജനങ്ങൾക്കും സജ്ജനമേറ്റം അബദ്ധമായി ചൊല്ലിലും ഇജ്ജനാനാം അഘനാശനമായി വരും. ദാമോദരൻ തൻ്റെ ശോഭനമായുള്ള നാമങ്ങളും സൽക്കഥാമൃതമൊക്കെയും കേൾപ്പിക്കയും ഹൃദി നിത്യം സ്മരിക്കയും കേൾക്കയും ചെയ്തുകൊണ്ടാകിൽ നന്നായി വരും. കഷ്ടസേവയ്ക്കോ കൊതിയില്ല നാഥന്നു തുഷ്ട്യാ ഭജിച്ചാകിൽ ഇഷ്ടമാമേറ്റവും. ഭൂരീധനത്തിലും ഉരുവാം ഗുണത്തിലും പാരവാം യൗവനാദ്യങ്ങളിലും തഥാ ഇച്ഛയിൽ അച്യുതൻ ഇച്ചൊന്ന വസ്തുവിൽ കശ്ചിൽ ദിനം ക്ഷണനേരം തിരുനാമമുച്ചരിച്ചാലും പദം നമസ്കരിച്ചാകിലും അറ്റമില്ലാതെ വാത്സല്യമുണ്ടായി വരും. ചെറ്റുള്ള കുറ്റങ്ങൾ അറ്റുപോം അപ്പോഴേ കാരുണ്യമൂർത്തിയെ ധ്യാനിക്ക സന്തതം. ചാരുനാമാമൃതം സേവിക്കനാവിനാൽ മാധവനേറ്റം പ്രസാദമായുള്ളൊരു മാധവമാസധർമ്മങ്ങളും ചെയ്യുക നീ. പഥ്യമായുള്ളോ നിവയെന്നതോർക്കണേ ഓർക്കണം. അധ്യായവും 23 ഇത് വൈശാഖ മഹാത്മ്യേ ത്രയോവിംശോധ്യായഃ. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ. ഗോവിന്ദ ശിവരാമദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയശൗരേ ദേവകീ സുതാ ജയ. ഓം ശ്രീ മഹാവിഷ്ണുവേ നമോ നമഃ.